സാറേ, സാറും സാറിന്റെ ഡിപ്പാർട്ട്മെന്റും കൂടി ചേർന്ന് 2 ആഴ്ചക്കുള്ളിൽ സബ്മിറ്റ് ചെയ്യാനുള്ള റിപ്പോർട്ട് കള്ളോടൊന്ന് തെളിയിക്കും സാറേ. എന്നിട്ട് ഇവിടുത്തെ ജനങ്ങളുടെ മുമ്പിൽ ഞാനും ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യും. നമുക്ക് നോക്കാം. ആനന്ദ് ശ്രീവാലയാണോ കേരള പോലീസാണോ ജയിക്കുന്നത്? ചാടി 12 മണിക്കൂർ ശേഷമാണ് കൊച്ചിൻ വാർഫിന് ബോഡി കിട്ടുന്നത്. അത്രയും സമയം കൊച്ചി കയ്യിൽ കിടക്കുന്ന ബോഡിക്ക് ഉണ്ടാവുന്ന ബേസിക് ചേഞ്ചസ് പോലും മെറിന്റെ ബോഡി കണ്ടിട്ടുണ്ടായില്ല. പോരാത്തതിന് വയറ്റിൽ നിന്ന് കണ്ടെത്തിയത് വെറും 150 ml വെള്ളമാണ്. അവരടിച്ചു കിടന്ന സമയമായിരുന്നു. കവലും ഉണ്ടായിരുന്നു. പിടിച്ചതിന്റെ അടയാളം കയ്യിലും കഴുത്തിന്റെ പുറകിലും ഉണ്ടായിരുന്നു. മെറിൻ മരിച്ചിട്ട് വെറും 3-4 മണിക്കൂറായിട്ടുണ്ടായിരുന്നു. അത് അത്ര എളുപ്പമായിട്ട് മോതിരം എടുക്കാൻ പറ്റിയത്. പക്ഷേ ഫുൾ ക്രെഡിറ്റ് പോലീസ് ഫോഴ്സിനുള്ളതല്ല. ആനന്ദ് ശ്രീവാല ആനന്ദാണ് നമ്മൾ ഈ കേസിൽ ഹെൽപ്പ് ചെയ്യുന്നത്. ഗുഡ് ജോബ് ആനന്ദ്. ഈ കേസിന് മറ്റൊരു പ്രത്യേകത കൂടി. ഏതൊരു സാധാരണക്കാരനും ഒരു കേസ് ഇൻവെസ്റ്റിഗേഷൻ